ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന രണ്ട് നില വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ, അതായത് വീടിൻ്റെ റൂഫിൽ, സാധാ മണ്ണിൻ്റെ ഓടയിനി വിരിച്ചിനത്. അപ്പം ചില പ്രശ്നങ്ങൾ കാരണം ഈ ഓടക്ക് റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ആ വീടിൻ്റെ റൂഫിലേക്ക് കയറണമെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഓപ്പൺ ഡോർസ് വരെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ക്ലോസ് ആക്കിക്കണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറുക പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാട്ടോ. അപ്പോൾ ഞങ്ങളിതാ ആ മൂലയിലൊക്കെ ഒരു കോണി വെച്ച് കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കയറിയത്. പിന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകൾ ഇതുപോലെ ഓപ്പൺ ഡോർസൊക്കെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ റൂഫിലേക്ക് കയറാൻ കുറച്ച് റിസ്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ റിപ്പയർ വർക്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൂയും സിമൻറ്റൊക്കെ മുകളിലേക്ക് കയറ്റണം. അപ്പോൾ അത് കയറ്റാൻ വേണ്ടിയിട്ട് ഇതാ ആദ്യം നമുക്കൊരു വൈ ഉണ്ടാക്കിയെടുക്കണം. അതിന് രണ്ടീച്ച ഓട് ഊരുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇങ്ങനെ ഒരു വൈ ഉണ്ടാക്കിയാൽ നമുക്ക് ഒരുപാട് ഓട് പൊട്ടുന്നതിന് ഒരു ആശ്വാസം കിട്ടുക. പിന്നെ ഈ റിപ്പയർ വർക്ക് ഇവിടെ ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇവിടെ ഈ വീടിൻ്റെ ഓടി വിരിച്ചതിൻ്റെ ശേഷമാണ് മയപ്പാത്തി വെച്ചത്. അപ്പോൾ ഈ മയപ്പാത്തി വെക്കണ പണിക്കാർ ഈ മയപ്പാത്തിൻ്റെ ക്ലാമ്പ് അടിക്കാനായിട്ട് അടിയത്തെ മൂന്ന് വരി ഓട് ഊരിയപ്പം അതിൻ്റെ മൂലോട് അതുപോലെ ഓട് ഒരുപാടൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ അതൊക്കെ അവർ മാറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ മാറ്റൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ നമുക്കിതാ സാധനം കയറ്റാനുള്ള വൈ റെഡി ആയിട്ടുണ്ട്. ഓടൊക്കെ കറുത്ത് പായലും പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ഇതാ ഈ കാണുന്ന മൂലോട് ഉണ്ടല്ലേ, ഈ കാണുന്ന മൂലോടിൻ്റെ ഉള്ളിലൊന്നും വശത്തൊരു മൂലോടിലൊന്നും സിമൻറ്റേ ഇല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റപ്പ് ആക്കണം. അതായത് ഈ വീടിൻ്റെ റൂഫിലെ കംപ്ലയിൻ്റൊക്കെ എ ടു സെഡ് ക്ലിയർ ആക്കണം എന്നാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യം. അതൊക്കെ എങ്ങനെയെന്നുള്ളതൊക്കെയാണ് ഞങ്ങളിന്ന് കാണിക്കുന്നത്. പിന്നെ റൂഫിലേക്ക് കുറച്ച് സാധനങ്ങൾ കയറ്റണം. അതായത് നമുക്കിതാ ഒരു ചാക്ക് സിമൻറ്റിൻ്റെ പൊടി ഞങ്ങളിവിടെ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സിമൻറ്റൊക്കെ കയറ്റണേ കാണാൻ കഴിയും. അപ്പോൾ ഈ ഷീറ്റിൻ്റെ മുകളിലൂടെയൊക്കെ സിമൻറ്റൊക്കെ കയറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പട്ടിക അവിടെ ഉള്ളത്, അവിടെ മാത്രം ചവിട്ടിക്കാണ്ട സാധനം കയറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഷീറ്റ് തളം വന്നോളൂ. പിന്നെതാ നമ്മളിതാ ഒരു ഏരിയ, അതായത് ഇപ്പോൾ ചെയ്യണമെന്ന് എന്താ വെച്ചാൽ ഈ വീടിൻ്റെ മൂന്ന് മൂലകൾ കൂടി ചേർന്ന ഏരിയയിൽ ചെറിയ സിമൻറ്റൊക്കെ പഴയ സിമൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സിമൻറ്റിൻ്റെ ഗ്രൗട്ട് വെള്ളം അടിച്ചുകണ്ടതാ വീണ്ടും നമ്മൾ ഒന്നുംപാടെ സെറ്റ് ചെയ്യട്ടോ. അതായത് ഫുള്ള് നമ്മൾ ഈ വീടിൻ്റെ റൂഫിലെ ഫുള്ള് പ്രശ്നങ്ങൾ തീർക്കണം എന്നാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യം. പിന്നെ ഈ ടാങ്ക് വന്ന സ്ഥലം കണ്ടില്ലേ, ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ചെരിഞ്ഞ സ്ഥലത്ത് കറക്റ്റ് സെൻറ്ററിൽ ഇഷ്ടി കൊണ്ട് ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ടാണ് ഇവിടുത്തെ ടാങ്ക് ഫിറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ടാങ്കിൻ്റെ സൈഡിലൊക്കെ ഫുള്ള് പുല്ലേനി, കണ്ട ഫുള്ള് പുല്ലൊക്കെ നിറഞ്ഞിനി, അതൊക്കെ നമ്മൾ പറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പുല്ലൊക്കെ ഒരതി അവിടെ അടിയിൽ സിമൻറ്റ് ഇട്ട് കണ്ട ഓടൊക്കെ ഊരിയിട്ട് അടിയിൽ സിമൻറ്റ് ഇട്ട് കണ്ട് ഗ്രൗണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും ഓടവിടെ വെക്കണത് കാണാൻ പറ്റും. പിന്നെ ആ ഓടിൻ്റെ പഴയ സിമൻറ്റൊക്കെ ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും പുതിയ സിമൻറ്റ് ഞങ്ങൾ ഇട്ടുകൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ മുകളിൽ നാല് കിളിക്കൂട് വന്നിട്ടുണ്ട്, ഒരു ചെറുതും മൂന്നെണ്ണം വലുതാട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ മൂന്നായത്തിൽ ഓരോ താഴെക്കൂടം വന്നിട്ടുണ്ട്. ഫുൾ സെറ്റപ്പ് വീടാണ്. അപ്പോൾ നമുക്കിതാ പ്ലംബിങ്ങാർ താഴെക്കൂടം ഒന്നും പൊട്ടിച്ചിട്ടില്ല, അതൊക്കെ അതേപോലെ തന്നെ അവിടെ വെച്ചിക്കണ്, അതൊക്കെ ഞങ്ങളത് ഫിറ്റാക്കിക്കണ്. പിന്നെ ഓടും പുറത്ത് വീണ കുമ്മായൊക്കെ നമ്മൾ ഇതുപോലെ ചൂലൊക്കെ എടുത്തുകൊണ്ട് ഫുൾ അടിച്ച് വരി ഫുൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ സാധാ മണ്ണിൻ്റെ ഓടൊക്കെ ഏത് വീടിൻ്റെ മുകളിൽ വിരിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം കുറച്ച് കാലം, ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ കാണാൻ കഴിയും. കാരണം ഈ മൂലോടിൻ്റെ കൂടെ വെക്കണ സിമൻറ്റൊക്കെ ദ്രവിച്ചു പോവും, മഴയും വെയിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ ദ്രവിച്ചു പോവും. അത് വേണമെങ്കിൽ അങ്ങനെ ദ്രവിച്ചു പോയാൽ ചില വീടിൻ്റെ മൂലോട് ഊരി വീകുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടി അറിയോ, ഇടയ്ക്ക് ഒരു 10 കൊല്ലമൊക്കെ കൂടുമ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയ ഒരു റിപ്പയർ വർക്ക് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പോൾ ഞങ്ങളിതാ ഈ വീടിൻ്റെ ആ മൂല അടിയിൽ രണ്ട് മൂന്ന് മൂലോടൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അതുപോലെ തന്നെ വെച്ച് കണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ സിമൻറ്റൊക്കെ സെറ്റാക്കിയിട്ടാണ് അതുപോലെ വെച്ചിട്ടുള്ളത്. ഇനി ആ മൂലോടിൻ്റെ കാര്യമൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഒരു ചെറിയ കുയ്യടി ഉണ്ടല്ലേ, ഈ കുയ്യടി പറഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഈ വീടിൻ്റെ മുകളിലേക്ക് ഷോ ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് ആ കുയ്യടിയിലൊക്കെ നമ്മൾ ഫുള്ളായിട്ട് സിമൻറ്റ് ഇട്ടിക്കണേ. ഈ കുയ്യടിയിൽ സിമൻറ്റ് ഇട്ടുള്ള ലാഭം എന്താ അറിയോ, നമുക്ക് ആ കുയ്യടിൻ്റെ മുകളിലൂടെ ഒടുക്കും നടന്നു പോകാൻ പറ്റും. പിന്നെ അതാ ആ മുകളിൽ കാണുന്ന ചെറിയ ഈ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ചെറിയൊരു മൂല, അപ്പോൾ ഈ മൂലൊക്കെ ഫുള്ളായിട്ട് ഇളകിയ മൂലേനു, അതൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ റിപ്പയർ വർക്ക് എന്ന് പറഞ്ഞു കണ്ട് നമ്മൾ ഓട് ഊരിക്കഴിഞ്ഞാൽ അതേ ഓട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീടിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് വിരിക്കാൻ എന്തായാലും കഴിയൂല. അതായത് നമ്മൾ ഈ ഓടൊക്കെ ഊരിക്കഴിഞ്ഞാൽ അതേ ഓട് എടുത്തുകൊണ്ട് നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയില്ല. ഇവിടെ ഞങ്ങൾക്ക് ഒരു 70 ഓടുകൾ പുതിയതായിട്ട് വാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു ഓടിന് എരട്ടപ്പാത്തി ഓടിന് സെക്കൻഡിന് 15 രൂപയാണ് ഇപ്പം നാട്ടിലെ റേറ്റ്. അപ്പോൾ 15 രൂപ കൊടുത്തിട്ട് നമ്മളൊരു 10-20 ഓട് ഇവിടെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ചെറിയ കിളിക്കൂട്. ഈ കുളി കിളിക്കൂടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ കിളിക്കൂടിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ സ്ലേബിനോട് കറക്റ്റ് മറിക്കാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ആ പാത്തിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ പറ്റും. അതായത് നമ്മൾ ഇവിടെ ഇഷ്ടിക പടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഓടി വിരിക്കുകയാണെങ്കിൽ ഈ ഗ്യാപ്പിലൂടെ വെള്ളം താഴേക്ക് വീകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തറിയോ, ആ കിളിക്കൂടിൻ്റെ ഫ്രണ്ടിൽ, കാരണം ഈ സൈഡിലൊന്നും കുഴപ്പമില്ല, കിളിക്കൂടിൻ്റെ സൈഡിൽ ഒരു 2 ഇഞ്ച് ഓട് പുറത്തേക്ക് ചാടിച്ചിട്ട് കണ്ടാണ് നമ്മളിതാ അവിടെ വിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓട് ചാടിച്ചിടുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗം പുറത്തേക്ക് ഗ്യാപ്പ് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ സിമെൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകൾ ഇതുപോലെ പാച്ച് വർക്ക് ഒക്കെ ചെയ്യാനുണ്ടാവും. പിന്നെ ഈ പാച്ച് വർക്കും പുതിയ വർക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, പാച്ച് വർക്ക് എപ്പോഴും ഓടിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ഓടും പുറത്ത് കയറാൻ പാടില്ല. കാരണം എന്താ പറയുക, അങ്ങനെ ആരെങ്കിലും ഇനി കയറ്റാനും പാടില്ല. അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ ഒരുപാട് ഓട് പൊട്ടിക്കും, അപ്പോൾ നിങ്ങൾക്ക് നഷ്ടങ്ങൾ കൊണ്ട് നഷ്ടവും. പിന്നെ നമ്മൾ ഈ ഓടൊക്കെ വാങ്ങുന്ന സമയത്ത് 1-ാം നമ്പർ, 2-ാം നമ്പർ, 3-ാം നമ്പർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്പർ ഓടുകൾ വാങ്ങുന്ന ആൾക്കാർ, ചില ആൾക്കാർ വാർപ്പിൻ്റെ മുകളിലേക്കൊക്കെ ഏറ്റവും 4-ാം നമ്പർ ഓടൊക്കെയാണ് വിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഓട് വള്ളമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിതാ ആ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ, അതായത് സിറ്റ് ഔട്ടിൻ്റെ ഫ്ലാറ്റായിട്ട് വന്നിട്ടുള്ള ഏരിയ നമ്മൾ ഒരുപാട് വീടിന് കാണാൻ പറ്റും. നമ്മൾ ഓടി വിരിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം ഇതുപോലെ ഫ്ലാറ്റായിട്ടുള്ള ഏരിയകൾ ഓടി വിരിക്കുന്ന ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്ലോപ്പാക്കിയിട്ട് ആ പൈപ്പിലേക്ക് തേപ്പിച്ചിട്ട് വേണം, അതുപോലെ പാത്തൊക്കെ വെപ്പിച്ചിട്ട് മാത്രമേ ഓടി വിരിക്കാൻ പാടുള്ളൂ. പിന്നീട് ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ ഞങ്ങളിതാ ഈ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ എൽ ഷേപ്പിൽ വന്നിട്ടുള്ള 3 പൈപ്പ്, ആ 3 പൈപ്പും അവിടുന്ന് ഊരിയെടുത്തിട്ടുണ്ട്. കാരണം അതൊക്കെ അതിൻ്റെ സിമെൻ്റൊക്കെ ദ്രവിച്ച് പോയ സിമെൻ്റൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും പുതിയ ഗ്രൗട്ടൊക്കെ വെച്ചിട്ട് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു മൂല. അപ്പോൾ ഈ മൂലോട് വെക്കുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത് അറിയോ, വശത്തെ ഒരു മൂലോട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, കുമ്മായം നിറച്ചുകാണ്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ മൂലോട് അടിയത്തെ ഒരു മൂലോട് ഊരിപ്പോയിക്കാണെങ്കിൽ അതിൻ്റെ വേക്കിൽ എല്ലാ മൂലോടും ഊരിപ്പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഇതിൻ്റെ പൈപ്പൊക്കെ കണ്ടില്ലേ, ഫുള്ള് തേച്ച് ഫിനിഷാക്കിയിട്ട് സിമെൻറ്റ് ഗ്രൗട്ട് ബ്രഷ് കൊണ്ട് വലിച്ചിട്ടുണ്ട്. കാരണം സ്റ്റൈലിനല്ല, കാര്യം ഒരു ലീക്ക് ഇനി ഇവിടെ ലീക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണ് നമ്മളൊരു ക്ലയൻറ്റിന് കൊടുക്കണ ഉറപ്പ് കേട്ടോ. കണ്ടോ, അതൊക്കെ സെറ്റപ്പാക്കിയിട്ട് ഇനി ഒരു 10-30 കൊല്ലത്തിന് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിതാ ഇതുപോലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ വർക്കിന് വേണ്ടിയിട്ട് അതായത് ഒരു 4 ആൾക്കാരെ പണി, 2 ദിവസം കൊണ്ട് നമ്മൾ 2 ആൾക്കാർ 4 ആൾക്കാരെ പണിക്കാണ് നമ്മൾ ഈ വർക്കൊക്കെ തീർത്തിട്ടുള്ളത്. പിന്നെ മാത്രമല്ല 1.5 ചാക്ക് സിമെൻറ്റ് ഇതിനും വേണ്ടിയിട്ട് ചിലവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പാച്ച് വർക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപാട് ആളുകളെ കയറ്റിയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഉള്ളത് ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് വൃത്തിയാക്കി എടുക്കാനേ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ കൺമുമ്പിൽ കണ്ടിട്ടുള്ള എല്ലാ റിസ്ക്കുകളും, അങ്ങനെ ഒരു 10-40 ഓട് ഈ വീടിൻ്റെ മുകളിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ടാങ്ക് വെച്ച ഏരിയ കണ്ടില്ലേ, ടാങ്ക് വെച്ച ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ പക്ക ഫിനിഷാക്കിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു കുയ്യടിയിൽ ഫുള്ള് സിമെൻറ്റ് ഇട്ടിക്കണ്. അതെന്തിനാണെന്നറിയോ, ഇനി ആർക്കെങ്കിലും ഈ വീട്ടിലത്തെ ആൾക്കാർക്ക് മുകളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഷീറ്റ് മുക്കൂടെ പോയിക്കാണ്ട് കണ്ടോ നേരെ ആ കുയ്യടി കൂടെ കയറി പോയിക്കാണെങ്കിൽ ആ ടാങ്ക് കഴുകാൻ പറ്റും. അപ്പം പിന്നെ ഓടെ കണ്ടില്ല, ഒരുപാട് ഓട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ പറയുക, ഒരുപാട് വീഡിയോ ബാക്കിൽ വരാണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ